അപ്പോൾ ഇവിടെ നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ വിഷ്ണു ഇലക്ട്രോണിക്സിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട് മുന്നേ. അതായത് ഇവിടെ നമ്മുടെ തൃശ്ശൂർ പോസ്റ്റ് ഓഫീസ് റോഡിലാണ് കേട്ടോ ഈ ഷോപ്പ് ഉള്ളത്. അപ്പോൾ ഇവിടെ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഇവർ മേക്ക് ചെയ്യുന്നതാണ് കേട്ടോ, അല്ലാതെ റെഡിമെയ്ഡ് വിൽക്കുന്നതല്ല കണ്ടോ. അവിടെ ട്രാൻസ്ഫോമേഴ്സ് ഇരിക്കുന്നുണ്ടോ, അതുപോലെ തന്നെ ഒരുപാട് ആംപ്ലിഫയേഴ്സ് ഉണ്ട് ഇവിടെ വീട്ടിൽ വയ്ക്കുന്നത്. 5.1, 7.1, 5.2, 7.2 അങ്ങനെ ഒരുപാടുണ്ട് കണ്ടോ. ഇത് പല വോൾട്സിൻ്റെ ട്രാൻസ്ഫോമർ ആയിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇത് മാത്രമല്ല കേട്ടോ, റെഡൽ ട്രാൻസ്ഫോമർ അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാട് ആംപ്ലിഫയേഴ്സ് നിങ്ങൾ പറയുന്ന രീതിയിൽ ഇവർ മേക്ക് ചെയ്തൊക്കെ തരും കേട്ടോ. അത് നമ്മൾ പറയുന്ന സ്പെക് അനുസരിച്ച് ഇവർ നമുക്ക് ചെയ്തു തരും. അങ്ങനെ ആംപ്ലിഫയേഴ്സ്, സബ് വൂഫേഴ്സ്, അത് ജെ ബി എല്ലിൻ്റെ എന്നല്ല ഏത് കമ്പനി ആണെങ്കിലും കേട്ടോ. അല്ലാണ്ട് നമ്മൾ ഇപ്പോൾ ജെ ബി എൽ നമുക്ക് മേടിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ അനുസരിച്ചിട്ട് നമ്മൾ പറയുന്ന അവാർഡ്, അങ്ങനെ ഡൈനിറ്റി അങ്ങനെ ഒരുപാടുണ്ട്. ഒരുപാട് ആംപ്ലിഫയേഴ്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത് ഒരു കാറിൽ വയ്ക്കാവുന്ന ഒരു 10-ഇഞ്ചിൻ്റെ ഒരു സിസ്റ്റത്തെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇത് ഒരു സബ് വൂഫർ ആണ്. അപ്പോൾ ഇത് നമുക്ക് കാറിൽ വയ്ക്കാൻ പറ്റിയ സബ് വൂഫറിൻ്റെ ഒരു സെറ്റാണ് കേട്ടോ. അതായത് ഇത് സബ് വൂഫർ അവാർഡിൻ്റെ ആണ് കേട്ടോ. ഇത് 10-ഇഞ്ചിൻ്റെ സബ് വൂഫർ ആണ്. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റിയുള്ള സബ് വൂഫർ തന്നെയാണ്. അവാർഡ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ കണ്ടോ. അവാർഡ് സ്പീക്കേഴ്സ് 4 ഹോംസാണ് കേട്ടോ ഇതിൻ്റെ വരുന്നത്. അതായത് 10-ഇഞ്ച് സബ് വൂഫർ ആണ്, 130 RMS പവർ ആണ് കേട്ടോ അതിൻ്റെ. 130 RMS. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പേപ്പർ തന്നെ. ഇതിൻ്റെ 12-ഇഞ്ച് ഒക്കെ വരുന്നില്ലേ? 12-ഇഞ്ച് ഉണ്ട്, 10-ഇഞ്ച് ഉണ്ട്, 8-ഇഞ്ച് ഒക്കെ വരുന്നുണ്ട്. 8-ഇഞ്ച് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് കാണിച്ചു തരുന്നത് ഇതിപ്പോ നമ്മുടെ വീട്ടിലേക്കൊക്കെ വെക്കാൻ പറ്റില്ല, എല്ലാത്തിലേക്കും വെക്കാം. ഓക്കെ, ഇത് നമ്മളൊരു 10-ഇഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ കാറുകളിലൊക്കെ സെറ്റ് ചെയ്യാൻ പാകത്തിനുള്ള കേട്ടോ. അപ്പൊ ഇത് നോക്കിയേ, ഇതൊരു സ്ക്വയർ ബോക്സ് ആണ്. ഇവിടെ കാറിന്റെ ഡിക്കിയിലൊക്കെ വെക്കാൻ പറ്റുന്ന ചെറിയ സ്ക്വയർ ബോക്സ് ആണ്. ചിലവർക്ക് സ്ക്വയർ ബോക്സ് അല്ല, ചിലവർക്ക് ഇഷ്ടം ഇതേപോലെ ട്യൂബ് ആയിരിക്കും അല്ലേ. നമ്മുടെ പച്ച മലയാളത്തിൽ പറഞ്ഞ ചെണ്ട എന്നൊക്കെ പറയുന്നില്ല, ചെണ്ട. അപ്പോൾ ചെണ്ട അല്ലെങ്കിൽ ട്യൂബ് എന്നൊക്കെ പറയാം. ഓക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ തുണി പോലെ റെക്സിനൊക്കെയാണ് വരണേ അല്ലേ. ഓക്കെ, ഓക്കെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആംപ്ലിഫയർ. ഓക്കെ, DTS ആംപ്ലിഫയർ. ഇത് നമ്മളിവിടെ മേക്ക് ചെയ്യുന്നത് തന്നെ അല്ലേ വിഷ്ണു ഇലക്ട്രോണിക്സിൽ. അപ്പോൾ ഇവിടെ തന്നെ അസംബിൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്താ കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ റെഡിമെയ്ഡ് മേടിക്കുന്നതിനൊക്കെ ഏറ്റവും നല്ലത് ഇങ്ങനെ അസംബിൾ ചെയ്യുന്ന വിഷ്ണു ഇലക്ട്രോണിക്സ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടേ പേര് പണ്ട് തൊട്ടിട്ടുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പോകുകയാണെങ്കിൽ കംപ്ലയിൻസ് ഇപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ സർവീസ് ചെയ്ത് കിട്ടും കേട്ടോ. ഇവിടെ സർവീസ് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ നോക്കിയാൽ കാണാം. ഇവിടെ നമുക്ക് സർവീസും കാര്യങ്ങളെല്ലാം നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട് നിങ്ങൾക്ക് സർവീസിൻ്റെ റൂമൊക്കെ. അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഇങ്ങനെ സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാം അല്ലേ. അപ്പോൾ ഈ സാധനം നമുക്ക് വേണമെങ്കിൽ സബ് വൂഫർ നമുക്ക് നമ്മുടെ ഈ ബോക്സിലേക്ക് ഇട്ടിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഈ ബോക്സിലേക്ക് ഇട്ടെങ്കിലും ഉപയോഗിക്കാം, അതല്ലെങ്കിൽ ഇതെടുത്തിട്ട് നമുക്ക് ഈ ട്യൂബിലിട്ടിട്ടും ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഫ്രണ്ട്സ് ഞാൻ പറഞ്ഞില്ലേ, ഇത് നമുക്കൊരു അവാർഡിൻ്റെ ജസ്റ്റ് ഒരു കോംബോ പാക്ക് പോലെ കാണിച്ചതാണ്. ഇതിൽ നമുക്ക് അവാർഡ് മാത്രമൊന്നും അല്ല കേട്ടോ, നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഡൈനിറ്റി, അതേപോലെ തന്നെ ഓഡിയോക്സ്, എന്ത് സബ് വൂഫർ ആണെങ്കിലും നമുക്ക് ചെയ്യാം. ഇത് സെപ്പറേറ്റ് ഞാൻ ഒരെണ്ണം കാണിച്ചു തന്നു എന്നുള്ളൂ. രജിഷേട്ടനാണ് നമ്മുടെ കൂടെ ഉള്ളത്. രജിഷേട്ടൻ നമസ്കാരം നമ്മുടെ ചാനലിലേക്ക്. ഓക്കെ, രജിഷേട്ടൻ ഇവിടെ വർഷങ്ങളായിട്ടുണ്ടല്ലേ ഇവിടെ. അതെ അല്ലേ രജിഷേട്ടാ, ഇത് നമുക്ക് ഇത് 10-ഇഞ്ച് അല്ലേ വരണേ? 10-ഇഞ്ച്. ഇത് ട്യൂബും ഇത് ഫയർ ബോക്സ്, അത് ട്യൂബ് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഉണ്ടല്ലേ. ഈ ആംപ്ലിഫയറിന്റെ ഇതിന്റെ ബാക്കിലത്തെ ഡീറ്റെയിൽ നമുക്ക് പറഞ്ഞുതരും. ഒരു ചാനൽ അല്ലേ. സ്വിച്ച് വഴി സ്വിച്ചിലേക്ക് കൊടുക്കാനുള്ള ഓപ്ഷൻ ആണല്ലേ. സപ്ലൈ വരുന്നുണ്ട് ഇതിന്. നമുക്ക് ഞാൻ ചോദിച്ചോട്ടെ, ഇത് ഗെയിൻ അല്ലേ? ഇതിൽ നമുക്ക് ഇപ്പൊ അവാർഡല്ല, നമുക്ക് ജെ പി എല്ലിൽ വേണമെന്ന് കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റും. 12-ഇഞ്ച് കാറിലേക്ക് കൊടുക്കാം, അതിനുള്ള കുഴപ്പമുണ്ടാവില്ല. അതെ, ഇത് നമുക്ക് എത്ര വാട്ട്സ് വരും ഏകദേശം? ഇത് 100 വാട്ട്സിന്റെയാണ് അല്ലേ. 400 വാട്ട്സ് വരെ നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ. നമ്മൾ പറയണനുസരിച്ചിട്ട് നമുക്ക് മേക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ, ചെയ്ത് കൊടുക്കും. അപ്പൊ ഇത് തന്നെ കൊണ്ടുപോയിട്ട് ഇതിൽ തന്നെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ പല സബ് വൂഫറും ആഡ് ചെയ്യാം അല്ലേ.
ഓക്കെ ഓട്ടോ. അപ്പൊ ഇതാണ് ഡീറ്റെയിൽ. ഇതിപ്പോ ഒരുപാട് നമുക്ക് നമ്മൾ ഇവിടെ തന്നെ മേക്ക് ചെയ്യണതല്ലേ, ഇവിടെ തന്നെ അസംബിൾ ചെയ്യണം കേട്ടോ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അതായത് റെഡിമെയ്ഡ് മേടിക്കുന്ന പോലെ അല്ലാന്നല്ലേ. ഓക്കെ, എന്തെങ്കിലും ഇപ്പൊ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് സർവീസ് സെന്ററിൽ, നമ്മുടെ തന്നെ സർവീസ് സെന്ററും കാര്യങ്ങളും ഉണ്ട്, ക്ലിയർ ചെയ്ത് തരും. ഇത് കൂടാണ്ട് നമുക്ക് ഒരുപാട് ആംപ്ലിഫയേഴ്സും കാര്യങ്ങളല്ലേ ഇവിടെ വീട്ടിലൊക്കെ വെക്കുന്നത്, ഒരുപാടുണ്ട്. അത് പല നമ്മൾ പറയുന്ന രീതിയിൽ ആ കോൺഫിഗറേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെറ്റ് ചെയ്ത് മോസ്ഫെറ്റ് ബോർഡ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. ബാക്കിക്കാർ എങ്ങനെയാണ് പണിയുടെ വീട്ടിൽ എത്ര വോൾട്ട്സ് വേണം, എത്ര വാട്ട്സ് വേണം, ഏതൊക്കെയാണ് വീടും, അതേപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നു, ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ ഓക്കെ, താങ്ക് യു, താങ്ക് യു. അതിൻ്റെ കൂടെ നമുക്ക് ഒരെണ്ണോടും പരിചയപ്പെടാം കേട്ടോ. ഇപ്പോൾ നമ്മൾ അടിയിൽ വെച്ചിരിക്കുന്നത് നമ്മൾ ഡി സി ആണ് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ സെയിം സാധനം തന്നെ ഡി സി ആണ്. അതായത് കാറിലൊക്കെ വെക്കുന്നത്. ഇപ്പം മുകളിലിരിക്കുന്ന ഒരു ഐറ്റം കണ്ടോ, അത്ര അപാര ഐറ്റം. അതായത് 2.1 ആണ് കേട്ടോ. അത് 2.1 നമ്മൾ വീട്ടിലൊക്കെ വെക്കാവുന്ന ഐറ്റമാണ് അത്. അതായത് ഇതിൽ ബ്ലൂടൂത്ത് ഉണ്ട്, USB ഉണ്ട്, അല്ലാണ്ട് 2.1 കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ സ്പീക്കർ ഔട്ട്പുട്ടും മറ്റൊരു ഡീറ്റെയിൽസും ആണ് കേട്ടോ കാണിക്കുന്നത്. 2.1 ഇതിൽ നമുക്ക് 10-inch സബ് ഊഫർ വരെ നമുക്ക് ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. 12 പറ്റില്ല, 10-inch സബ് ഊഫർ നമുക്ക് ഇതിൽ ആഡ് ചെയ്യാം. ഇപ്പോൾ 12-inch 2.1 ആണെങ്കിൽ നമുക്ക് ഇവിടെ വേറെ ഉണ്ട് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതല്ല, നിങ്ങൾ പറയുന്ന കോൺഫിഗറേഷൻ ആണെങ്കിൽ അങ്ങനെയും ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഇതിൽ ബാസ് ഉണ്ട്, ട്രിബിൾ നോക്കാം, സബിൻ്റെ കൺട്രോൾ ചെയ്യാം. പിന്നെ അത് കൂടാണ്ട് തന്നെ വോളിയം എന്ന് പറഞ്ഞൊരു സെപ്പറേറ്റ് ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു പാനലോട് കൂടി എൽ ഇ ഡി ലൈറ്റോട് കൂടിയിട്ടാണ് ചെയ്തേക്കുന്നത്. ഇപ്പം നമ്മൾ എടുത്തേക്കുന്ന ഐറ്റം എന്ന് പറയുന്നത് ഇത് നമ്മൾ ഡി സി, അതായത് കാറിൽ മാത്രമേ വയ്ക്കാൻ പറ്റുള്ളൂ. തൊട്ട് നേരത്തെ നമ്മൾ കാണിച്ചു തന്നേക്കുന്ന വലുത് അത് നമ്മുടെ വീട്ടിൽ വയ്ക്കാവുന്നതാണ് കേട്ടോ. അതാണ് അതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇന്നത്തെ നമ്മുടെ ഡീറ്റെയിൽ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നമ്മൾ വിഷ്ണു ഇലക്ട്രോണിക്സ് ആണ് കേട്ടോ നമ്മുടെ ഈ പ്രൊഡക്റ്റ് എല്ലാം നമുക്ക് കാണിച്ചു തന്നേക്കുന്നത്. ഇതേപോലെ തന്നെ ഇനിയും ഒരുപാട് ഐറ്റങ്ങളുണ്ട്, ടവർ സ്പീക്കേഴ്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായിട്ട് നമുക്ക് ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇവരായിട്ട് കോൺടാക്ട് ചെയ്യുന്ന ഡീറ്റെയിൽ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയുമുള്ള ഒരു വിശേഷങ്ങൾക്കായി അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് അടിക്കുക, സപ്പോർട്ട്.